അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി വാഷിംഗ് മെഷീൻ കുറേ നാളായി ക്ലീൻ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത് നമ്മുടെ സാധനം ഇതാ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ വാഷിംഗ് മെഷീൻ ടർബോ ക്ലീൻ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനുണ്ട്. അത് ഓണാക്കിയിട്ട് നമ്മളൊരു ക്യാപ്സ്യൂൾ അതിനകത്ത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് നമ്മുടെ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ ഇത് നല്ല രീതിയിൽ ക്ലീനായിട്ട് വരും. ഇത്രയേ ഉള്ളൂ. കണ്ടില്ലേ, നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് മാസത്തിലോ അല്ലെങ്കിൽ ഒരു 2 മാസത്തിലൊരിക്കൽ ചെയ്താൽ നമ്മുടെ മെഷീൻ നല്ല ക്ലീനായി തുണികൾക്ക് വേറെ അഴുക്കോ കാര്യങ്ങളോ ഒന്നും പറ്റാതെ നമുക്ക് ഉപയോഗിക്കാം. ഇത് നമുക്ക് ഫ്രണ്ട് ലോഡ് മെഷീനിൽ ഉപയോഗിക്കാം. ഈ പ്രോഡക്റ്റ് നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ബൈ ഗൈസ്.